പ്രളയം കഴിഞ്ഞു, ഇനി ജീവിതം. തോൽക്കാൻ മനസ്സില്ലാത്ത വീരന്മാരുടെ നാടാണ് എന്റെ കേരളം. ഒരു മലയാളി എന്ന നിലയിൽ ഞാൻ ഇന്ന് കൂടുതൽ അഭിമാനിക്കുന്നു. എന്റെ നാടിനെ ഞാൻ മുമ്പത്തേക്കാളേറെ ഇന്ന് സ്നേഹിക്കുന്നു. പ്രളയത്തിൽ മുങ്ങിയ എന്റെ കേരളം എത്ര വേഗമാണ് ജീവിതത്തിലേക്ക് പിച്ചവയ്ക്കാൻ തുടങ്ങുന്നത്. നമുക്കത് സാധിക്കും, നമുക്കേ സാധിക്കൂ. പ്രിയപ്പെട്ടവരെ, ഒരു ദുരന്തത്തിനും വിട്ടുകൊടുക്കാതെ നിങ്ങളെ വാരിയെടുത്ത സ്നേഹത്തിന്റെ കരുതൽ, അത് ഇന്നത്തേക്ക് മാത്രമുള്ളതല്ല, എന്നത്തേക്കുമുള്ളതാണ്. എനിക്കതിൽ ഉറപ്പുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് മടങ്ങുന്ന നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നോർക്കുക. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. നിങ്ങളുടെ ജീവിതം ഇനി ഞങ്ങളുടേതും കൂടിയാണ്. ഒരു മലയാളിയും ഇനി മറ്റൊരു മലയാളിക്ക് അന്യനല്ല ആവരുത്. ഈ പ്രളയം നമ്മെ പഠിപ്പിച്ച പാഠം അത്ര വലുതാണ്. മണ്ണിനെ, മനുഷ്യനെ, പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് അല്പം കൂടി കാരുണ്യത്തോട് ജീവിക്കാൻ, കുറച്ചുകൂടി നല്ല മനുഷ്യരായി ജീവിക്കാൻ ഇനി നമുക്ക് കഴിയും. പ്രളയം ഒരു പാലത്തിൽ തള്ളിയ മാലിന്യങ്ങൾ വീണ്ടും പുഴയിലേക്ക് തള്ളാൻ ചിലർ ശ്രമിച്ചപ്പോൾ അരുത് എന്ന് ഉറക്കെ പറയാൻ ആയിരം നാവുകൾ ഉയരുന്നത് നാം കണ്ടില്ലേ? നോമ്പ് തോറ്റ മുസ്ലിം സഹോദരങ്ങൾ പ്രളയമുഖ്യ ക്ഷേത്രം കഴുകി വൃത്തിയാക്കുന്നത് നാം കണ്ടില്ലേ? വിശന്ന നായക്കുട്ടിക്ക് കുപ്പിപ്പാല് കൊടുക്കുന്ന സ്നേഹം ആ നായക്കുട്ടിയുടെ കണ്ണീർ, അതും നാം കണ്ടില്ലേ? ഈ പ്രളയം നമ്മളെ മാറ്റി തീർത്തത് ഇങ്ങനെയൊക്കെയാണ്. എനിക്കിപ്പോ ഉറപ്പുണ്ട്, എന്റെ നാട് കൂടുതൽ കരുത്താർജിക്കാൻ പോവുകയാണ്. ആ മഹാവിപ്ലവത്തിന്റെ സമരമുഖത്താണ് ഇപ്പോൾ നമ്മൾ. പൊരുതുക, ഒപ്പം ചേരാൻ ഞാനുമുണ്ട്.